അർജുൻ തിരിച്ചു വരും, അങ്ങനെ പറയല്ലേ? അർജുൻ തീർച്ചയായും വരും, അങ്ങനെ പറയും. 11 ദിവസം കൊണ്ട് മലയാളികളുടെ സർവരുടെയും സ്നേഹപാത്രമായി മാറിയിരിക്കുന്നു നമ്മുടെ അർജുൻ. ഇന്ന് പുതുതായി പുഴയിൽ പാറകൾക്കിടയിൽ ലഭിച്ച സിഗ്നൽ ട്രക്കിന് സമാനമായതെന്ന് പുതിയ റിപ്പോർട്ടുണ്ട്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ 11 ദിവസവും തുടരുകയാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ രക്ഷാദൗത്യങ്ങളിലൊന്നിൻ്റെ നാൾവഴികൾ ഇങ്ങനെ. 16 രാവിലെ 8:30 ശിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. പിന്നാലെ അർജുനനെ ഫോണിൽ കിട്ടാതായി. പ്രതീക്ഷയുടെ 4 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം 20 റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പരിശോധന തുടങ്ങി. ദേശീയപാതയിൽ ഇടിഞ്ഞ മണ്ണിനടിയിൽ ലോറിയില്ലെന്ന് സ്ഥിരീകരിച്ചു. ശേഷം പുഴയെ കേന്ദ്രീകരിച്ച് പരിശോധന തുടങ്ങി. പുഴയിൽ റഡാർ സോണാർ സിഗ്നൽ പരിശോധനകൾ നടത്തി. ശേഷം ലോങ് ബൂം എക്സ്കവേറ്റർ എത്തിച്ച് മണ്ണു നീക്കം ആരംഭിച്ചു. പിന്നാലെ ട്രക്കിൻ്റെ സ്ഥാനം കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി സ്ഥിരീകരിച്ചു. 25 ഐബോർഡ് ഡ്രോൺ ഉപയോഗിച്ചുള്ള 4 പരിശോധനയിൽ ലോറി തന്നെ എന്ന് സ്ഥിരീകരിച്ചു. എന്നാൽ ഡ്രോൺ പരിശോധനയിലും രാത്രി നടത്തിയ തെർമൽ സ്കാനിങ്ങിലും മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാനായില്ല. അർജുൻ എവിടെ? ട്രക്ക് നേരത്തെ കണ്ടെത്താൻ കഴിയാത്തത് വാഹന ഉടമയും രഞ്ജിത്ത് തുടങ്ങിയവരുൾപ്പെടെയുള്ള ചില വിദഗ്ധരായ കേരളത്തിൽ നിന്നുള്ള കുറേ പേർ പുഴയിൽ തിരച്ചിൽ പല കാരണം പറഞ്ഞ് തടസ്സപ്പെടുത്തിയത് കൊണ്ടാണ് ഇത് ഇത്രയും താമസിച്ചു പോയതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇങ്ങനെ പോകുന്നു സൈബറിടത്തെ വിമർശനങ്ങൾ. അർജുനെ കണ്ടെത്താൻ കഴിയാത്തതിൻ്റെ പിന്നിൽ പല പല പ്രശ്നങ്ങളുണ്ടായി. ചിലരുടെ നിശ്ചയമില്ലാത്ത തീരുമാനങ്ങൾ, കൂടാതെ കാലാവസ്ഥ പുഴയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഡൈവേഴ്സിനെ അനുവദിക്കുന്നുമില്ല. കണ്ടെത്തിയ ട്രക്ക് സാന്നിധ്യം അത് അർജുൻ്റേത് തന്നെയാണോ? എത്രയും പെട്ടെന്ന് അർജുനെ കണ്ടെത്താനാവുമോ എന്ന കാര്യത്തിൽ വ്യക്തമായ സ്ഥിരീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അത്ഭുതങ്ങൾ സംഭവിക്കാം. അങ്ങനെ സംഭവിച്ച ചരിത്രം കണ്ട ഭൂമിയാണിത്. എന്നാൽ അർജുൻ എത്രയും വേഗം തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും അതിനുള്ള സാധ്യതയുമുണ്ട്. 3 ദിവസം കടലിനടിയിൽ ഓക്സിജൻ പോലും ഇല്ലാതെ അതിജീവിച്ച ഹാരിസൺ ഒക്കേനിയുടെ അതിജീവനത്തിൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ആയങ്ങളിലേക്ക് പതിച്ച ഒരു ബോട്ട്, അതിലെ മുഴുവൻ യാത്രക്കാരും മരിച്ചു. ഒരാളൊഴികെ. അപകടം നടന്ന 3-ാം നാൾ രക്ഷാപ്രവർത്തകർ ബോട്ടിനെ കണ്ടെത്താനെത്തിയപ്പോൾ ജീവനോടെ ഇരിക്കുന്ന ഹാരിസനെ കണ്ടപ്പോൾ അവരാകെ നെട്ടിത്തെറിച്ചു. ഇത് എങ്ങനെ സംഭവിച്ചു? ഇത് ഒരിക്കലും കാണാത്ത അത്ഭുതം തന്നെ. 3 ദിവസം മുമ്പ് പൂർണ്ണമായും മുങ്ങി കടലിൻ്റെ ആയങ്ങളിലുള്ള ബോട്ടിൽ ജീവൻ്റെ സാന്നിധ്യം എങ്ങനെയുണ്ടായി? അപകടം നടക്കുമ്പോൾ ബാത്റൂമിലായിരുന്ന ഹാരിസൺ സംഭവിച്ചത് മനസ്സിലാക്കുമ്പോഴേക്കും ബോട്ട് കടലിൻ്റെ ആയങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഹാരിസന്റെ ഭാഗ്യത്തിന് ആ ബോട്ട് തലകീയായി മറിഞ്ഞതുകൊണ്ട് ആ ബാത്റൂമിൽ ഒരു എയർ സ്പേസ് ഉണ്ടായി. അവിടെ തന്നെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയിൽ അയാൾ സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവസാനം 3-ാം നാൾ മുങ്ങൽ വിദഗ്ധർ ഹാരിസനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഈ ചരിത്രം ആവർത്തിക്കാം. നമ്മുടെ അർജുൻ ഇതുപോലെ ഏതെങ്കിലും സാഹചര്യത്തിൽ ജീവിച്ചിരിക്കാം. രക്ഷാപ്രവർത്തകർക്ക് അനുകൂല സാഹചര്യമുണ്ടാവട്ടെ. നമ്മുടെ അർജുൻ്റെ സാന്നിധ്യം എത്രയും പെട്ടെന്ന് കണ്ടെത്താനും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും ഭാഗ്യമുണ്ടാവട്ടെ.